ക്യാഷ് നമ്മൾ മേടിക്കൂല, നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഇത് ബിസിനസ് അല്ല, ഇത് എന്റർടൈൻമെന്റ്. ഇതിന്റെ ചെവി ഒരു 11 നിൽക്കുന്ന ഷേപ്പിലാണ് നിൽക്കുക. ലുക്ക്. ഇതിന് മോഹവലാണ്. അതല്ലാതെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. അത് നമ്മള് പറ്റിച്ചു എന്നുള്ളൊരു ഫീലിംഗ് വരും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട് വളർത്തലുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ അനസ്പ്രോയുടെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ കുറച്ചധികം ബാർബറി ആടുകളെ ഒരു ഹോബി ആയിട്ട് വളർത്തുന്ന ഒരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫാമിംഗ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടു കേട്ട് തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അനസ് ഭായ്, നമസ്കാരം. നമസ്കാരം. അനസ് ഭായ്, നമ്മൾ ഇവിടെ ആട് വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി? ഏകദേശം ഒരു 3 കൊല്ലം. നമ്മുടെ ബാർബറി തന്നെയാണ് നമ്മൾ തുടങ്ങിയത്? അല്ല, ഞാൻ ആദ്യം ക്രോസ് ബ്രീഡ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞാനൊരു ബാർബറിനെ കൊടുന്നു. ഞാൻ അതിനുശേഷം എന്ത് ചെയ്തു, ഇതിനെ വളർത്താൻ എളുപ്പവും കുട്ടികളോടുള്ള ഇണക്കും കണ്ടിട്ട് നമ്മൾ മറ്റുള്ള ക്രോസ് ബ്രീഡിനെ ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ് ബാർബറി ആക്കി. നമുക്കിതല്ലാണ്ട് എന്താണ് ശരിക്കും ജോബ്? ഞാനൊരു ബിസിനസ്സാണ്. എന്താണ് പരിപാടി? ഞാൻ വർക്ക്ഷോപ്പ് ഫീൽഡ്, അതായത് കാർ ആക്സസറീസ്, മെക്കാനിക്കല്, ഡെന്റിങ്, പെയിന്റിങ്, ആ ലെവല് ആ സംഭവമാണ്. അപ്പൊ അതിന്റെ കൂടാണ് നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ. ഇത് ശരിക്കും പറഞ്ഞൊരു ഹോബി ആയിട്ട് ചെയ്യുന്നത്. ഹോബിയാണ്. അപ്പൊ നിലവിൽ എത്രത്തോളം നമ്മുടെ ബാർബറി ആടുകൾ ഉണ്ട്? ഇവിടെ 6 ഫീമെയിലും 1 മുട്ടനും, അതില് ഒരു ക്രോസ് ബ്രീഡ് ബാർബറി. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ചുറ്റി അടിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു കൂടിന്റെ ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ ഒരു പശുത്തൊഴുത്താണല്ലേ? ഇത് പശുത്തൊഴുത്ത്. ഓക്കെ. അതിനകത്ത് നമ്മൾ ആടിനെ സെറ്റ് ചെയ്തിരിക്കും. പശു ഇപ്പം നിർത്തിയിട്ട് ഇപ്പൊ എത്ര നാളായി? പശു നിർത്തിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു 15 കൊല്ലത്തിന്റെ മുകളിലായിട്ടുണ്ടാവും. ഓക്കെ. അതെന്താണ് നിർത്താൻ കാര്യം? അതിന് ഫാദറിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ കാലം കഴിഞ്ഞോട് കൂടിയിട്ട് മക്കളായിട്ട് സ്റ്റോപ്പ് ചെയ്തു. അതായത് വാപ്പ കൃഷി ചെയ്ത ഈ കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ ഫാമിലിയാണ്. അതന്നെ. ഇവിടെ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? നമ്മൾ പിന്നെ റബ്ബർ, വാഴ, തെങ്ങ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കൂടിൻ്റെ ഒരു സെറ്റിങ്സ് എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു പശുത്തൊഴുത്തിൽ തന്നെയാണ്. നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മറ്റേ തടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൂടാണ് ഇത്. ഇതിന്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കിയ ടൈമിൽ തന്നെ കവുങ്ങിന്റെ പാത്തിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കവുങ്ങിന്റെ പാത്തി. ഓക്കെ. അപ്പൊ അത് കവുങ്ങിന്റെ പാത്തി ഇട്ടപ്പോ ടൈമില് എനിക്ക് ക്ലീനിങ്ങിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ. അതിനുശേഷം ഞാൻ മറ്റേ നമ്മളെ പ്ലാസ്റ്റിക് ഫ്ലോർ ആക്കി. ഇതാകൊണ്ട് കൂടെ ഏത് ടൈമിലും ക്ലീൻ ആയിരിക്കും. അതിന്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിന് താഴത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ എപ്പോഴാണ് മാറ്റുന്നത്? ഇത് ഞാൻ 1 വീക്കിൽ ഞാൻ ക്ലീൻ ചെയ്യും. കാഷ്ടം വരും, ആട്ടിൻ മൂത്രം സെപ്പറേറ്റ് പോവുകയും ചെയ്യും. ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ. ഇതിനകത്ത് ഇപ്പൊ എത്ര അറകളുണ്ട് നമുക്ക് ഇതിനകത്ത്? ഇതില് മൊത്തം 3 അറകളുണ്ട്. ഈ ഒരു സെക്ഷൻ കൂടിനകത്ത് 3 അറകളും അതിൽ 2 അറകളും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതാണ് ഇട്ടിരിക്കുന്നത്? ഇതില് ബാർബറി മുട്ടനും പിന്നെ ബാർബറിന്റെ മുട്ട തന്നെ ചെറിയൊരു കുട്ടിയുണ്ടല്ലേ? ശരിക്കും ഇവിടുന്ന് കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇറക്കി കാണാം. ഇതാണ് നമ്മളെ വീട്ടിലെ മുട്ടനാട്. ഇവനാണ് മുട്ടനല്ലേ? ഇവിടുത്തെ ജഗജാല കില്ലാടിയാണ്. ആള് കുറുമ്പ് കൂടുതലാണ്. ഇവന് എന്ത് വയസ്സുണ്ട്? ഇതിന് ഏകദേശം ഒരു 1.5 വയസ്സ്. 1.5 വയസ്സുണ്ട്. നമ്മുടെ ഇവിടെ ക്രോസിംഗ് യൂസ് ചെയ്യുന്ന മെയിൻ മുട്ടനല്ല? അതന്നെ. ഇതിവിടെ ഉണ്ടായതാണ്. ഇവിടെ ഉണ്ടായതാണ്. ഞാൻ ഫസ്റ്റ് മേടിച്ച ബാർബറി ചെന്നൈയിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ. അതിലിറങ്ങിയ കുട്ടിയാണ്. പിന്നെ ഈ ഒരു കളറിൽ ബാർബറി കുറവാണ്. അതെ. സാധാരണ ഇതിമ വൈറ്റുമ്മ ബ്രൗൺ കളർ ആയിട്ടാണ് വരല്ലേ. ഓക്കെ. ഇതിപ്പം ഇവിടെ നമ്മൾ പുറത്തുള്ളവർക്ക് ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? നമ്മളെ ഈ ഏരിയയിൽ ആട് വളർത്തല് കമ്മിയാണ്. വലിയൊരു സാധാരണ നോർമൽ മലബാറി ആ ഐറ്റംസ് അല്ല. ഇപ്പൊ ഈ ഒരു ബാർബറിയുടെ തന്നെ വേണമെന്ന് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ എത്ര രൂപയാണ് ഉദ്ദേശിക്കുന്നത് ക്രോസിങ്ങിന്? നമ്മൾ ക്യാഷ് നമ്മൾ മേടിക്കൂല, നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മളോട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശരിക്കും ഒരു ഹോബി എന്നുള്ള നിലയിലാണ്, ഒരു സാമ്പത്തികം പ്രതീക്ഷ. അപ്പൊ ഇതിന് നമുക്ക് പാലൊന്നും എടുക്കാറില്ലേ? നമുക്ക് ഫുൾ കുട്ടികൾക്ക്, ആടിന്റെ കുട്ടികൾക്ക് തന്നെ കുടിപ്പിക്കുക. ഫുള്ള് കുട്ടികളെ കുടിപ്പിക്കുക. അപ്പൊ ഇതിന് ഇറങ്ങുന്ന കുട്ടികളെ ഇപ്പൊ എന്ത് ചെയ്യും? സെയിൽ ചെയ്യും? ഞാൻ സെയിൽ ചെയ്യലാണ്. കുട്ടികളെ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പാലോ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ സെയിൽ ചെയ്യില്ല. ഇത് ബിസിനസ് അല്ല, ഇത് എന്റർടൈൻമെന്റ്. ഞാൻ വീട്ടിലെ കുട്ടികൾക്ക് വരെ നമ്മൾ പാല് കൊടുക്കലില്ല. ഞാൻ 6 മാസം വരെ നമ്മള് കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കും. അതിന്റെ ഫുൾ പാല് കുട്ടികൾക്ക് കൊടുക്കലേ. ഇതാണ് ഞാൻ ആദ്യം കൊണ്ടുവന്ന ബാർബറി ഫീമെയില്. ഇതിനിപ്പോ എന്ത് പ്രായമുണ്ട്? ഇതിന് പ്രായം എനിക്ക് കറക്റ്റ് അറിയില്ല. രണ്ടാമത്തെ പ്രസവമാണ്.
ഓക്കെ, ഇതിന്റെ നമ്മുടെ ബാർബറി എന്ന് പറയുമ്പോൾ ഇതൊരു പുതിയ ആയിട്ട് കാണുന്ന ഒരു കർഷകനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പൊ ചോദിക്കുകയാണ്. ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് ഒന്ന് പറയൂ. ഇത് വലിയ ഹൈറ്റ് വെക്കൂല. ഓക്കെ. പിന്നെ ഇതിന്റെ ചെവി ഒരു 11 നിൽക്കുന്ന ഷേപ്പിലാണ് നിൽക്കുക. അതായത് പൈപ്പ് ചെവി. പൈപ്പ് ചെവി മാന്റെ ആ രൂപം ശരിക്കും പറഞ്ഞു. പിന്നെ ഹൈറ്റ് വളരെ കുറവ്. പിന്നെ ഒരു ബ്രൗണില് വൈറ്റിലൊരു ബ്രൗണും വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് ആ ഒരു പുള്ളി ഷേപ്പ്. പിന്നെ ഇതിൽ തന്നെ രണ്ടാമത്തെ കളർ വരുന്നത് ബ്ലാക്കിൽ വൈറ്റ് ആണ് വരുന്നത്. വൈറ്റ് നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ ഇവിടെ? അല്ല, ഒരു ബ്ലാക്കിൽ വൈറ്റും വരുന്നുണ്ട്. പിന്നെ ഫുൾ വൈറ്റ് ആയിട്ടും വരുന്നുണ്ട്. ശരിക്കും ഇതിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളല്ലേ നമുക്ക് ഇവിടെ കൂടുതലായിട്ട്? അതെ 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 അതെ. അല്ല, ഒന്നും കൂടി ഉണ്ട്. വേറൊരു ലൈനേജും കൂടെ ഉണ്ട്. ലൈനേജും കൂടി ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അതിൽ രണ്ട് മോഡലാണ്. ചെവി തന്നെ രണ്ട് ഷേപ്പാണ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഞാനൊരു ഡൗട്ട് ചോദിച്ചു, നമുക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ അല്ലേ? അതെ. അപ്പൊ അതിന്റെ കൂടെ ഇത് എങ്ങനെ ഇതിനെ നോക്കാൻ ടൈം കിട്ടുമോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഞാൻ 1 വീക്കിൽ ഒരു സൺഡേ മാത്രമാണ് നമ്മളെ നോക്കല്. ബാക്കി കംപ്ലീറ്റ് വീട്ടുകാരും ഫാദറും കാര്യമായിട്ട് നോക്കുന്നത്. വാപ്പയാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പം വാപ്പ എന്ത് ചെയ്യുന്നു വേറെ? ബാബാക്ക് ഇപ്പൊ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. വീട്ടിൽ റെസ്റ്റ് തന്നെയാണ്. അപ്പൊ ഓൾക്ക് ഒരു നേരം പോക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ബാർബറിയിൽ ഒറിജിനൽ ലൈനേജ് ആയിട്ട് കിട്ടിയത് ഈ ഒരു കുട്ടിയാണ്. പക്ക ഒരു മാന്റെ ലുക്ക്. ഇതിന്റെ ആ കളറും ഒന്നുകൂടെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ ഇതിന്റെ ചെവി ഫുൾ ടൈം 11 നിൽക്കുന്ന ടൈമിൽ ഷേപ്പിലാണ് നിൽക്കുക. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഫാദർ അല്ലേ? അതെ, ഫാദറാണ്. ഓക്കെ. എന്റെ പേര് കാസിംക്ക. ഇപ്പൊ ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള ആട് ഏതാണ് ശരിക്കും പറഞ്ഞാൽ? ഇഷ്ടമുള്ള ആട് പറഞ്ഞാല് ഒക്കെ എല്ലാ ഇഷ്ടം തന്നെയാണ്. പക്ഷെ കൂടുതൽ ഇഷ്ടം തള്ളേനെയാണ്. അപ്പൊ ഇവന് ഒരു മാൻ ടൈപ്പ് ആടല്ലേ. ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ എത്ര നേരം കൊടുക്കും? ഫുഡ് രാവിലെ ഞങ്ങള് പുല്ല് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ ഒരു ഉച്ചന്റെ മുന്നായിട്ട് ചെറിയ പിണ്ണാക്ക് കൊടുക്കും. ഇവരെ ഫുഡ്, ആട് ഫുഡ്. പിന്നെ വൈകിട്ട് 4 മണിക്കൊന്ന് പിടിച്ച് കെട്ടിടും. അത്രേ ഉള്ളൂ. നമുക്കിവിടെ എത്ര സെന്റ് സ്ഥലമുണ്ട് ശരിക്കും? നമുക്കിവിടെ 2 ഏക്കറോളം. 2 ഏക്കറിനകത്ത് നമ്മൾ അഴിച്ചു വീട്ടാണ് വളർത്തുന്നത്. നമുക്കിവിടെ 20-25 ഏക്കർ സ്ഥലമുണ്ട്. അപ്പുറത്ത് അവിടെ അതിനപ്പുറത്ത് നമ്മളിതിനെ ഫാമിലി ഇതാണ്. ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഈ പറമ്പിൽ തന്നെ അങ്ങ് അഴിച്ചു വിടുമോ? അഴിച്ചു വിടും. ചിലപ്പോൾ അഴിച്ചു വിടും. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒന്ന് അഴിച്ചു വിടും. അപ്പൊ പിള്ളേരും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് ഇത് ഓടി കളിക്കാറുണ്ടോ? വെണ്ണാടുകളൊക്കെ ഓടി കളിക്കും. മറ്റേ കൊറ്റനെ കളിക്കാൻ സാധ്യത. കാരണം ചിലപ്പോൾ അത് ഇടിച്ചു പോകും. അവൻ ഇച്ചിരി അഗ്രസീവ് ആണ്. ഓക്കെ ഓക്കെ. ഇത് ബാർബറി തന്നെ വേറൊരു ടൈപ്പാണ്. ഇത് ഇവിടെ ഇറങ്ങിയ കുട്ടിയാണോ? അല്ല, ഇത് ഞാൻ മേടിച്ചതാണ്. വേറെ ലൈനേജ് കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പൊ മൊത്തം 3 ലൈനേജ് ഇവിടെ കിടപ്പുണ്ട്. മൂന്ന് സ്ഥലത്ത് നിന്ന് എടുത്തത്? 3 സ്ഥലത്ത് നിന്ന് എടുത്തത്. ഓക്കെ ഓക്കെ. ഇതിന്റെ ചെവി വേറെ ടൈപ്പാണ് വരിക. ചെവിയിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മറ്റേ കളർ തന്നെ ബ്രൗൺ ഷേപ്പ് കുറച്ച് കൂടുതൽ കമ്മിയാണ്. ഇതിന്റെ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ടോ? ഉണ്ട്. ഇതിനൊരു കുട്ടി ഫസ്റ്റ് പ്രസവം. ആ മുട്ടനോ? ചെറിയ മുട്ടൻ. ഓക്കെ ഓക്കെ. അവനും ഇപ്പൊ എത്ര വയസ്സായി? അവനിപ്പോ ഏകദേശം ഒരു 4 മാസം. 4 മാസം. ഇതിപ്പോ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചനയിൽ നിൽക്കുകയാണ്. ഇപ്പൊ എല്ലാവരും ചനയിൽ നിൽക്കുകയാണ്. എല്ലാ ആടും ചനയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇത് നമുക്കിനി ഇതിന്റെ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സെയിൽസ് നമ്മളൊരു 3 മാസം 4 മാസമായ കുട്ടികളെ നമ്മള് കൊടുക്കും. ഓക്കെ. അപ്പൊ നമുക്ക് എങ്ങനെ മതിപ്പ് പോലെയാണോ? ഇതിന് മോഹവലാണ്. അതിന്റെ ആ ഒരു കളറ് പാറ്റേൺ അതിന്റെ ഒറിജിനാലിറ്റി ഓക്കെ അതെല്ലാം നോക്കിയിട്ട് അതനുസരിച്ചാണ് വില. അതിൽ ഈ ബ്ലാക്ക് ടൈപ്പിന് റേറ്റ് കുറച്ച് കൂടും. ആ മാന്റെ ടൈപ്പിന് റേറ്റ് കൂടും. എന്തായാലും ആ മാന്റെ ടൈപ്പ് ഞാൻ ഇപ്പോഴേ പറയാണ്, കുട്ടിയാകുന്ന സമയത്ത് എനിക്ക് ഒരെണ്ണം വേണം. ഓക്കെ. അതിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിലുള്ള എല്ലാത്തിനും ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാം ചനയിലേക്കാണ്. നമ്മളിവിടെ ബാർബറിയും വളർത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രോസ് ബ്രീഡ് ആടും വളർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് തമ്മിലൊരു വ്യത്യാസം എന്താണ് തോന്നിയിട്ടുള്ളത് ശരിക്കും? ക്രോസ് ബ്രീഡിന് മരുന്നുകൾ എല്ലാതും അപ്ലൈ ചെയ്ത് കൊടുക്കണം ഓരോ ടൈമിലും. ഇതിന് അതിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ വാക്സിൻ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ടി കൊടുക്കലുണ്ട്. പിന്നെ നമ്മള് കറക്റ്റ് വിരന്റെ കാര്യങ്ങളും കൊടുക്കും. പിന്നെ ഒരു ആഴ്ചയിൽ 1 വീക്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മള് ലിവർ ടോണിക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് ചെയ്യുന്നത്. മറ്റു അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഇതിന് വന്നിട്ടില്ല? വളരെ കമ്മിയാണ്. മറ്റുള്ള ആടുകളെ അപേക്ഷിച്ചിട്ട് വളരെ കമ്മിയാണ്. പ്രതിരോധശേഷി കുറച്ചുകൂടെ കൂടുതലായിട്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ കുട്ടിയാണല്ലേ? ഇതിന്റെ കുട്ടിയാണ്. പാല് കുടിക്കുന്നുണ്ടല്ലോ. ഇതിന്റെ കുട്ടിക്ക് ഇപ്പൊ എത്ര പ്രായമുണ്ട്? ഇതിന് 4 മാസം. ഓക്കെ ഓക്കെ. ഇത് മുട്ടനാടാണ്. നമ്മൾ നേരത്തെ അതിനെ സെയിൽ ചെയ്യാൻ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ ഈ ഏരിയയില് ഇതിന് ഈ ടൈപ്പിന് ആടിന് ഡിമാൻഡ് ഇല്ല. ഓക്കെ. ഫാൻസി ആടിന് ഡിമാൻഡ് ഇല്ല. ഫുള്ളും മലബാറി ആടിനാണ് ഇവിടെ ഡിമാൻഡ്.
ഓക്കെ ഡിമാൻഡ്. ഓക്കെ. അപ്പൊ ആവശ്യക്കാർക്ക് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഓൺലൈൻ വഴി ആയിട്ട് തന്നെ ഒക്കെ അധികം വരല് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് എല്ലാ ടീംസാണ്. ഇപ്പൊ ഇൻ കേസ് ഇപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ സംവിധാനം വഴി എത്തിച്ചു കൊടുക്കാം. വന്ന് കാണുക, സെലക്ട് ചെയ്യുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. അതല്ലാതെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഇല്ല, അത് നമ്മള് പറ്റിച്ചു എന്നുള്ളൊരു ഫീലിംഗ് വരും. അതിന് എന്ത് മോബൈലാണെങ്കിലും ഞാൻ കൊടുക്കലില്ല. അതൊന്ന് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. ഓക്കെ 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 ഓക്കെ. അപ്പൊ ആദ്യം വിളിക്കുക, താല്പര്യം വിളിക്കുക. ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ മുട്ടനാടില് ഒരു ഫീമെയിലിനുണ്ടായ ക്രോസ് കുട്ടിയാണ്, ഒരു മലബാറി ഫീമെയിലിനുണ്ടായ ക്രോസ് ആണ്. ഇത് ഞാൻ കൊടുത്തിട്ടില്ല. ഇതിപ്പോ നമ്മളെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്, ഒരു പെറ്റായിട്ട് നിർത്തിയിരിക്കുകയാണ്. അധികം ഹൈറ്റും ഇല്ല. പാല് നോക്കിയിട്ടുണ്ടോ എത്ര കിട്ടുമെന്നല്ലോ? ഇല്ല, ഇതിപ്പോ ചനയിൽ നിൽക്കുകയാണ്. കന്നിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഏകദേശം ഇപ്പൊ ഒരു 2 month ചന അത്രയായിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ ചെവി ഏകദേശം ഒരു ബാർബറിന്റെ തന്നെ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട് ഏകദേശം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ അനസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.